നമസ്കാരം. സാധാരണയായി രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രത്യേകിച്ച് കാരണം കൂടാതെ തലവേദന വരിക, കഴുത്തിന് പിടുത്തം, കുട്ടികളിലാണെങ്കിൽ തുമ്മൽ, ശ്വാസം മുട്ടൽ എന്നീ ലക്ഷണങ്ങൾ വരുന്നത് നീരിറക്കം കൊണ്ടാണ്. നീരിറക്കം കുട്ടികളിൽ ഈ പറഞ്ഞതുപോലെ അലർജിക് ആയിട്ടുള്ള തുമ്മൽ, ശ്വാസം മുട്ടൽ എന്നീ ലക്ഷണങ്ങളായും മുതിർന്നവരിൽ കൂടുതലായിട്ടും 90% പേരിലും കഴുത്ത് വേദനയായിട്ടാണ് കാണുന്നത്. ഇതിന് കാരണം എന്ന് ആയുർവേദ രീതിയിൽ പറയുമ്പോൾ ആമം എന്ന് പറയുന്ന ഒരു ടോക്സിനാണ്. ഈ ആമം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാര രീതിയുടെ വ്യത്യാസങ്ങൾ കൊണ്ടും നമ്മുടെ തല കുളിക്കുന്ന രീതികളുടെ പ്രശ്നങ്ങൾ കൊണ്ടും ശോധനക്കുറവ് കൊണ്ടും, അതേപോലെ ചില ആളുകൾ എക്സസൈസ് ഒന്നുമില്ലാതെ അതികഠിനമായ ജോലികൾ പെട്ടെന്ന് ചെയ്യുമ്പോഴും ഈ രീതിയിൽ നീരിറക്കം വരാൻ ചാൻസ് ഉണ്ട്. കാലങ്ങളായി നിൽക്കുന്ന നീരിറക്കത്തിനെ നമുക്ക് ശോധന ചികിത്സയിലൂടെ, അതായത് പ്യൂരിഫിക്കേഷൻ ട്രീറ്റ്മെൻറ്റ്, പഞ്ചകർമ്മ ചികിത്സയിലൂടെ ഭേദമാക്കാൻ സാധിക്കും. അതിനുശേഷം അവരുടെ ജീവിത രീതിയിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തേണ്ടതാണ്. പ്രധാനമായും ആഹാര രീതിയിൽ ഈസിയായി ദഹിക്കുന്ന ആഹാരങ്ങളും ചൂടുള്ള ആഹാരങ്ങളും കഴിക്കാൻ ശ്രമിക്കണം. ആഹാരം കഴിച്ച ഉടനെ ഉറങ്ങുക, കുളിക്കുക മുതലായവ ഒഴിവാക്കേണ്ടതാണ്. ഇനി തല കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ആഹാരം കഴിച്ച ഉടനെ തല കുളിക്കുക, നമ്മുടെ ശരീരത്തിന് പറ്റാത്ത രീതിയിലുള്ള എണ്ണകൾ, പാക്ക്, ഹെന്ന മുതലായവ ഉപയോഗിക്കുക, ഇതെല്ലാം ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. എക്സസൈസിൽ പറയുമ്പോൾ ഇതിന് ഏറ്റവും അനുയോജ്യമായ ചികിത്സ എക്സസൈസ് തന്നെയാണ്. എക്സസൈസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം ബോഡീനെ ലൂസനിങ് എക്സസൈസ് ചെയ്ത് പ്രിപ്പയർ ചെയ്തതിന് ശേഷം മാത്രമേ ഹെവി ആയിട്ടുള്ള എക്സസൈസിലേക്ക് പോകാൻ പാടുള്ളൂ. നീരിറക്കമുള്ള ആളുകളിൽ 90% പേരിലും കഴുത്തിലെ മസിൽസ് ആണ് അഫക്റ്റഡ് ആവുന്നത്. അതിന് കഴുത്തിൻ്റെ രീതിയിലുള്ള എക്സസൈസുകൾ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ലിങ്ക് നോക്കി നിങ്ങൾക്ക് ആ എക്സസൈസുകൾ റെഗുലറായി ചെയ്യാവുന്നതുമാണ്. നാലാമത് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ശോധനയാണ്. ശോധനകൾ, അതായത് കോൺസ്റ്റിപ്പേഷൻ വരാത്ത രീതിയിൽ നമ്മുടെ ഭക്ഷണങ്ങൾ ക്രമീകരിക്കേണ്ടതാണ്. അവസാനമായി പറയുന്നത് ഉറക്കത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് റിലാക്സ് ആയിട്ട്, അതായത് നമ്മുടെ പൊസിഷൻസ് കറക്റ്റായി വെച്ചിട്ട് റിലാക്സ് ആയിട്ടുള്ളൊരു സ്ലീപ്പ് കിട്ടുന്നത് അത്യാവശ്യമാണ് ഇങ്ങനെയുള്ള നീരിറക്കങ്ങൾ ഒഴിവാക്കുന്നതിന്.